മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു കുക്കിംഗ് യൂട്യൂബറാണ് ഷമീസ് കിച്ചൺ. വ്യത്യസ്തമായ രുചിഭേദങ്ങൾ മലയാളികൾക്കായി പരിചയപ്പെടുത്താറുണ്ട് താരം. തിരുവനന്തപുരം സ്വദേശിയായ ഷമീസ് കിച്ചണ് 30 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ആണ് ഉള്ളത്. ഇപ്പോൾ ഇതാ ഒരു സന്തോഷ വാർത്ത അറിയിച്ച് താരം. താൻ വിവാഹിതയായി എന്ന വാർത്തയാണ് താരം യൂട്യൂബ് വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ നേരത്തെ അറിയാമെന്നും തന്റെ യൂട്യൂബ് കരിയറിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്ന ആളാണെന്നും താരം പങ്കുവെക്കുന്നു.